ഉത്തമഗീതം അധ്യായം ഒന്ന് ഗാനം ഒന്ന് മണവാട്ടി നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ നിന്റെ പ്രേമം വീഞ്ഞിനേക്കാൾ മാധുര്യമുള്ളത് നിന്റെ അഭിഷേകതൈലം സുരഭിലമാണ് നിന്റെ നാമം പകർന്ന തൈലം പോലെയാണ് അതുകൊണ്ട് കന്യകമാർ നിന്നെ പ്രേമിക്കുന്നു എന്നെ കൊണ്ടുപോവുക നമുക്ക് വേഗം പോകാം രാജാവ് തൻ്റെ മണവറയിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്നു ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചുല്ലസിക്കും ഞങ്ങൾ നിന്റെ പ്രേമത്തെ വീഞ്ഞിനേക്കാൾ പുകഴ്ത്തും അവർ നിന്നെ സ്നേഹിക്കുന്നത് യുക്തം തന്നെ ജെറുസലം പുത്രിമാരെ ഞാൻ കറുത്തവളാണെങ്കിലും കേദാറിലെ കൂടാരങ്ങൾ പോലെയും സോളമൻ്റെ തിരശീലകൾ പോലെയും അഴകുള്ളവളാണ് ഞാൻ മങ്ങിയ നിറമുള്ളവളായതുകൊണ്ട് വെയിലേറ്റ് ഞാൻ ഇരുണ്ടുപോയതുകൊണ്ട് എന്നെ തുറച്ചു നോക്കരുതേ എൻ്റെ മാതൃതനയന്മാർ എന്നോട് കോപിച്ചു അവർ എന്നെ മുന്തിരിത്തോട്ടങ്ങളുടെ കാവൽക്കാരിയാക്കി എന്നാൽ എൻ്റെ സ്വന്തം മുന്തിരിത്തോട്ടം ഞാൻ കാത്തു സൂക്ഷിച്ചില്ല എൻ്റെ പ്രാണപ്രിയനെ എന്നോട് പറയുക നിന്റെ ആടുകളെ എവിടെ മേയ്ക്കുന്നു ഉച്ചയ്ക്ക് അവയ്ക്ക് എവിടെ വിശ്രമം നൽകുന്നു ഞാൻ എന്തിന് നിന്റെ ചങ്ങാതിമാരുടെ ആട്ടിൻകുട്ടങ്ങൾക്കടുത്ത് അലഞ്ഞു നടക്കണം തോഴിമാർ സ്ത്രീകളിൽ അതിസുന്ദരിയായവളെ നിനക്ക് അതറിഞ്ഞുകൂടെങ്കിൽ ആട്ടിൻപറ്റത്തിൻ്റെ കാൽച്ചുവടുകൾ പിന്തുടരുക ഇടയന്മാരുടെ കൂടാരങ്ങൾക്കരികിൽ നിന്റെ ആട്ടിൻകുട്ടികളെ മേയ്ക്കുക മണവാളൻ എൻ്റെ പ്രേമധാമമേ ഫറോയുടെ രഥത്തിൽ കെട്ടിയ പെൺകുതിരയോട് നിന്നെ ഞാൻ ഉപമിക്കുന്നു നിന്റെ കവിൾത്തടങ്ങൾ കുറുനിര കൊണ്ട് ശോഭിക്കുന്നു നിന്റെ കഴുത്ത് രത്നമാലകൾ കൊണ്ടും വെള്ളി പതിച്ച സ്വർണ്ണാഭരണങ്ങൾ നിനക്ക് ഞങ്ങളുണ്ടാക്കിത്തരാം മണവാട്ടി രാജാവ് ശയ്യയിലായിരിക്കെ എൻ്റെ ജടാമാഞ്ചി തൂമണം തൂകി എൻ്റെ പ്രാണപ്രിയൻ സ്തനാന്തരത്തിൽ സൂക്ഷിക്കുന്ന നറും പശച്ചിമിഴ് പോലെയാണ് എൻ്റെ പ്രാണപ്രിയൻ എൻഗേദിയിലെ മുന്തിരിത്തോപ്പുകളിലെ മൈലാഞ്ചി പൂങ്കുല പോലെയാണ് മണവാളൻ എൻ്റെ പ്രിയേ ഹാ നീ എത്ര സുന്ദരി അതെ നീ സുന്ദരി തന്നെ നിന്റെ കണ്ണുകൾ ഇണപ്രാവുകളാണ് മണവാട്ടി എൻ്റെ പ്രിയനെ നീ എത്ര സുന്ദരൻ അതെ സുന്ദരൻ തന്നെ നമ്മുടെ ശയ്യാതലം ഹരിതമോഹനമാണ് ദേവദാരുകൊണ്ട് ഉത്തരവും സരളവൃക്ഷം കൊണ്ട് കഴുക്കോലും തീർത്തതാണ് നമ്മുടെ ഭവനം The Song of Songs, Chapter 1. Let him kiss me with kisses of his mouth. More delightful is your love than wine. Your name spoken is a spreading perfume. That is why the maidens love you. Draw me. We will follow you eagerly. Bring me, O King, to your chambers. With you we rejoice and exult. We extol your love. It is beyond wine. How rightly you are loved. I am as dark, but lovely, O daughters of Jerusalem, as the tents of Kedar, as the curtains of Salma. Do not stare at me because I am swarthy, because the sun has burned me. My brothers have been angry with me. They charged me with the care of the vineyards. My own vineyard I have not cared for. Tell me, you whom my heart loves, where you pasture your flock, where you give them rest at midday, lest I be found wandering after the flocks of your companions. If you do not know, O most beautiful among women, follow the tracks of the flock and pasture the young ones near the shepherds' camps. To the steeds of Pharaoh's chariots would I liken you, my beloved, your cheeks lovely in pendants, your neck in jewels. We will make pendants of gold for you and silver ornaments. For the king's banquet my nard gives forth its fragrance. My lover is for me a sachet of myrrh to rest in my bosom. My lover is for me a cluster of henna from the vineyards of En-Gedi. Ah, you are beautiful, my beloved. Ah, you are beautiful. Your eyes are doves. Ah, you are beautiful, my lover. Yes, you are lovely.
Our couch, too, is verdant. The beams of our house are cedars, our rafters cypresses.